രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ. ഹരേ കൃഷ്ണ. സുജാത ഗോവിന്ദ ശ്രീമദ് ഭാരതം സ്വാഗതം. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സുപദാതി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകലജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീശാഖാനിധാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്കുരു വൃത്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസ്തേവേ പ്രണമാമി ഹരിപ്രിയ വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുദേവ ച പതിദാനം വിഷ്ണവേ പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തി നിത്യാനന്ദമഹന്നവമി സർവാനന്ദകരം വരം ഹരിനാമ ദേവം അവധൂത ശിരോ മഹാവതിന്യായ കൃഷ്ണപ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരകിശോ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നി നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ. പ്രഭുപാദ की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण. मदेग बंधु मत्संगिन मद्गुरु मन्महादना वन्निष्ठारग मद्भाग्या मदानंदा नमस्तुते. ग्रंथराय श्रीमद् भागवतम की जय. श्रीमद् भागवतम पंचमस्कंदम 10ാം അധ്യായം ശ്ലോകം 25. ഈ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകം. മാതാജി സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിക്രിയാ വിശ്വസുഹൃത്സഗസ്യ സാമ്യേന വീതാഭിമതേസ്തവാപി മഹദ്വിമാനാത് സുഹൃദാദിമാതൃ നങ്ഷന്ത്യദൂരാദപിശൂലപാണിഃ. ന വിക്രയാ വിശ്വസുഹൃത്സഗസ്യ സാമ്യേന വീതാഭിമതേസ്തവാപി മഹദ്വിമാനാത് സുഹൃദാദിമാതൃ നങ്ഷ്യത്യദൂരാദപിശൂലപാണിഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിക്രയാ വിശ്വസുഹൃത്സഗസ്യ സാമ്യേന വീതാഭിമതേസ്തവാപി
महद्विमाना सुहृदादिमातृक् नंशत्य दुरातविशूलपाणिः अविक्रिया विश्वसृहुर्सहस्य सामेन वीदा विमतिस्तवापि महद्विमाना सुहृदादिमातृक् नंशत्य दूरादविशूलपाणिः ഓരോരാളായിട്ട് ചൊല്ലിക്കോളൂ. അംബികേശ്വരി ദസ്മതജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിക്രിയാ വിശ്വസുഹൃത്സഖസ്യ സാമ്യേന വീതാഭിമതേസ്തവാപി മഹദ്വിമാനാ സുഹൃതാധിമാതൃങ് നങ്ഷ്യത്യദുരാതപിശൂലപാണിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। न विक्रिया विश्व सुहृत्सघस्य साम्येन वेदाभिमतेस्तवाभि महद्विमाना सुकृताधि मातृं नक्षत्य दौरादपि शूलपाणिः. हरे कृष्ण प्रभु जी। हरे कृष्ण माताजी. विजयनारायण माताजी चलिए. हरे कृष्ण. हरे कृष्णा प्रभु जी। हरे कृष्णा. ओम नमो भगवते वासुदेवाय। न विक्रिया विश्व सुहृत्सखस्य सामेन वीदाभिमतेस्तवापि महद्विमाना सुहृदादिमातृं नक्षत्य दूरादभिशूलपाणिः. हरे कृष्णा प्रभु जी. हरे कृष्ण. अलसला शाहजी माताजी चलिए. हरे कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. न विक्रिया विश्व सुहृत्सखस्य साम्येन वीदाभिमतेस्तवापि महद्विमाना सुकृताधिमातृं नङ्क्ष्यत्य दूरादभिशूलपाणिः. हरे कृष्ण प्रभु जी. हरे कृष्ण. निर्मला माताजी चलिए. हरे कृष्ण. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. न विक्रिया विश्वसुहृत्सखस्य साम्येन वीदाभिमतेस्तवाभि महद्विमाना सुहृदाभिमातृक् नङ्क्ष्यत्य दूरादविशूलपाणिः. हरे कृष्ण प्रभु जी. हरे कृष्ण. पंकजाश्री माताजी चलिए. हरे कृष्ण प्रभु जी. प्रणाम. हरे कृष्ण. ओम नमो भगवते वासुदेवाय. न विक्रिया विश्वसुहृत्सखस्य साम्येन विदाभिमतेस्तवाभि महद्युमानात् सुहृदाद्यमातृक् नक्षत्रदुरादभिशूलपाणिः. हरे कृष्ण प्रभु जी. हरे कृष्ण. अनुप्रदीप माताजी चलिए. हरे कृष्णा प्रभु जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय. न विक्रिया विश्वसुहृत्सहस्य साम्येन वेदाभिमतेस्तवापि महद्विमानात् सुकृताधिमातृं नक्ष्यत्य दूरादभिशूलपाणिः. हरे कृष्णा प्रभु जी. हरे कृष्ण. रामेंद्र प्रभु. हरे कृष्ण प्रभु. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. न विक्रिया विश्व सुहृत्सखस्य साम्येन वीदाभिमतेस्तवापि महद्विमाना सुहृदाधिमातृं नङ्क्ष्यत्य दूरादभिशूलपाणिः. हरे कृष्ण प्रभु जी. हरे कृष्ण प्रभु. तंगमणि माताजी. हरे कृष्णा प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. न विक्रिया विश्वसुहृत्सखस्य साम्येन
മതേസ്ത്വാപി മഹദ്വിമാനാത് സുഹൃദാദിമാദ്യം നങ്ക്ഷ്യത്യദുരാതപി ശൂലപാണിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഉഷാ നായർ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിക്രിയ വിശ്വസുഹൃത്സഹസ്യ സാമേന വീതാഭിമതേസ്തവാഭി ഹേദ്വ മഹദ്വമാനാ സുഹൃതാതി മാതൃ നക്ഷ്യത്യദുരാതപി ശൂലപാണിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. शारदा शिव माताजी. हरे कृष्णा प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. न विक्रिया विश्व सुहृत्सगस्य साम्येन विधाभिमतेस्तवाभि महत्पिबाला सुहृदादिमात्रे नक्षत्र दूरादविशूलपाणि. हरे कृष्ण. हरे कृष्ण. अनिता माताजी. हरे कृष्ण. वत्सला माताजी. हरे कृष्णा प्रभु जी. ओम नमो भगवते वासुदेवाय. न विक्रिया विश्या सुहृत्सगस्य साम्येन वीदाभिमतेस्तवाभि महद्विमाना सुहृदाधिमादृक्नक्ष्यत्यदूरादपि शूलपाणि. हरे कृष्ण प्रभु जी. हरे कृष्ण. शारदा जी नंबूदिरी माताजी. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിക്രിയ വിശ്വസുഹൃത്സഹസ്യ സാമ്യേന വീതാഭിമതേസ്തവാഭി മഹദ്വിമാനാ സുഹൃദാധി മാതൃക് നക്ഷിത്യദുരാദപി ശൂലപാണിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण. वसंता माताजी. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण. ഓം നമോ ഭഗവതേ വാസുദേവായ. ന ക്രിയാ വിശ്വസുഹൃത്സഹസ്യ സാമ്യേന വീതാഭിമതേസ്തവാപി മഹദ്വിമാനാത് സുകൃതാതിമാതൃ നങ്ക്ഷ്യത്യദുരാദപി ശൂലപാണി. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण. शोभा प्रदीप माताजी. हरे कृष्णा प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. न विक्रिया विश्वसुहृत्सहस्य साम्येन वीदाभिमतस्तवापि महदीमहानात् सुहृदादिमातृक् नक्ष्यत्यदुरादापि शूलपाणि. हरे कृष्णा. हरे कृष्ण. भारतीय माताजी. हरे कृष्ण. हरे कृष्णा प्रभु जी. हरे ओम कृष्ण. नमो भगवते वासुदेवाय. न विक्रिया विश्वसुहृत्सहस्य साम्येन वीदाभिमादेस्तवाभि महद्विमानात् सुहृदाधिमाद्रं नञ्चित्यदुरादपि शूलपाणि. हरे कृष्णा. हरे कृष्ण. वत्सला बाबा माताजी. हरे कृष्णा प्रभु जी. ओम नमो भगवते वासुदेवाय. न विक्रिया विश्वसुहृत्सहस्य साम्येन वीदाभि मदेस्तवाभि महद्विमानात् सुहृदाधिमातृक् नक्ष्यत्यदूरादपि शूलपाणिः. हरे कृष्ण प्रभु जी. हरे कृष्ण. ईदासी माताजी. हरे कृष्ण. हरे कृष्णा प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. न विक्रिया विश्वसुहृत्सहस्य साम्येन वीदाभिमतेस्तवापि महद्विमानात् सुकृताधि मातृं नक्ष्यत्यदूरादपि शूलपाणिः. हरे कृष्णा प्रभु जी. हरे कृष्ण. शारदा माताजी ഇപ്പൊ ചൊല്ലാൻ പറ്റുമെങ്കിൽ ചൊല്ലിക്കോളൂ. കൃഷ്ണ.
ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിക്രിയാ വിശ്വസുഹൃത്സഖ്യസ്യ സാമ്യേന വീതാഭിമതേസ്തവാഭി മഹദ്വിമാനാ സകൃതാധിമാതൃക് നക്ഷ്യത്യം ദുരാദഭിശൂലപാണിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ബശ്രീ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിക്രിയാ വിശ്വസുഹൃത്സഖസ്യ സാമ്യേന വേദാഭിമതേസ്തവാഭി മഹദ്വിമാനാ സുഹൃദാദിമാതൃക് നക്ഷത്യ ദൂരാദവിശൂലപാണിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിക്രിയാ വിശ്വസുഹൃത്സഖസ്യ സാമേന വീഥാഭിമേതേ സ്തവാഭി മഹദ്വിമാനാത് സ്വകൃതാധിമാതൃങ്ക നങ്കത്യധാരുതാഭിശൂലപാണിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിക്രിയ വിശ്വസുഹൃത്സഖസ്യ സാമ്യേന വീതാഭിമതേസ്തവാപി മഹദ്വിമാനാ സുഹൃദാദിമാതൃക് നക്ഷ്യത്യദൂരാദഭിശൂലപാണി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീ ജയവിജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിക്രിയാ വിശ്വസുഹൃത്സഖസ്യ സാമ്യേന വേദാഭിമതേസ്തവാപി മഹദ്വിമാനാ സുഹൃദാധിമാതൃങ് നക്ഷ്യത്യദൂരാദഭിശൂലപാണിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ആരോ കയ്യർത്തി കൈ സീതാരാമനുണ്ണി മാതാജി ചൊല്ലിയിരുന്നോ നേരത്തെ? ചൊല്ലുന്നുണ്ട്. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിക്രിയ വിശ്വസുഹൃത്സഖ്യസ്യ സാമ്യേന വീതാഭിമതേസ്തവാപി മഹദ്വിമാനാത് സുകൃതാദിമാതൃങ് നക്ഷത്രദൂരാദഭിശൂലപാണി. പ്രഭുജി അതെനിക്ക് കാണുന്നില്ലായിരുന്നു. ഹരേ കൃഷ്ണ. നെറ്റ്വർക്ക് പ്രശ്നമുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുജി, എന്റെ അച്ഛന് തീരെ വയ്യാതെ കിടക്കണേ, ഒന്ന് പ്രാർത്ഥിക്കണേ. ഓക്കെ. ഞാൻ നാട്ടിലേക്ക് വരികയാണ്. ഞാൻ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് നാട്ടിലേക്ക്. ഓക്കെ ഓക്കെ. ശരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ സീതാരാമനുണ്ണി മാതാജിയുടെ അച്ഛനാസ് വയ്യാതായിട്ടുള്ള അവർക്ക് വേണ്ടിയിട്ട് നമുക്കൊക്കെ 3 പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉപയോഗിക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ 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 രാമ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. നമുക്ക് ഇതിന്റെ ഭാഗം ഓക്കെ. നമുക്ക് അങ്ങനെയാണ്. എന്താ ആപത്തുണ്ടായാലും എപ്പോഴും നമുക്ക് ഭഗവാന്റെ വിശ്വാസം അല്ലെ. ഭഗവാൻ എപ്പോഴും നമ്മളെ സംരക്ഷിക്കുന്ന വിശ്വാസം. അല്ല വിക്രിയ ഭൗതിക രൂപാന്തരീകരണം വിശ്വസുഹൃത്ത് എല്ലാവരുടെയും സുഹൃത്തായ പരമദിവ്യ കൃഷ്ണനായ ഭഗവാന്റെ സഖസ്യ താങ്കളുടെ സുഹൃത്തിന്റെ സാമാന്യന താങ്കളുടെ സമചിത്തത മൂലം
വീത അഭിമതേ ജീവിതത്തിന്റെ ശാരീരിക സങ്കല്പം പാടെ കൈവെടിഞ്ഞവൻ തവ താങ്കളുടെ തീർച്ചയായും മഹത് വിമാനാത് ഒരു മഹാഭക്തനെ അപമാനിച്ചതിന്റെ സ്വകൃതാത് എന്റെ സ്വന്തം പ്രവൃത്തിയിൽ നിന്നും തീർച്ചയായും എന്നെ പോലെ ഒരു വ്യക്തി നങ്ഷതി നശിപ്പിക്കപ്പെടും. ആതുരാത് വളരെ പെട്ടെന്ന് തീർച്ചയായും ശൂലപാണിയായ മഹാദേവനോളം ശക്തനാണെങ്കിൽ പോലും. നിർത്തനം ഭാവാർത്ഥം സ്വാമി പ്രഭുപാദ് ജയ്. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, എല്ലാ ജീവസത്തുക്കളുടെയും സുഹൃത്തായ പരമദിവോത്ത പുരുഷനായ ഭഗവാന്റെ മിത്രമാണ് താങ്കൾ. അതിനാൽ താങ്കൾ എല്ലാവർക്കും തുല്യനും ശരീരസങ്കല്പത്തിൽ നിന്നും സ്വതന്ത്രനുമാണ്. ഞാൻ താങ്കളെ അപമാനിച്ചതിലൂടെ താങ്കളോട് അപരാധം ചെയ്തു പോയെങ്കിലും അതുമൂലം താങ്കൾക്കൊരു നഷ്ടവും ലാഭവും ഉണ്ടായിട്ടില്ലെന്ന് എനിക്കറിയാം. താങ്കളുടെ ദൃഢനിശ്ചയത്തിൽ ഉറച്ചവനും ഞാൻ തെറ്റ് ചെയ്തവനുമാണ്. ഇതുമൂലം ഞാൻ മഹാദേവനോളം ശക്തനായിരുന്നാൽ പോലും ഒരു വൈഷ്ണവന്റെ പങ്കജപാദത്തിൽ അപരാധം ചെയ്തത് മൂലം താമസം വിന തുടച്ചു നീക്കപ്പെടും. ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. ഒരു വൈഷ്ണവനെ ദ്രോഹിക്കുന്നത് മൂലം ഉണ്ടാകുന്ന അശുഭ ഫലങ്ങളെ കുറിച്ച് അവബോധമുള്ള ബുദ്ധിമാനായിരുന്നു രഘുഗണ മഹാരാജാവ്. അതുകൊണ്ട് ജഡഭരതനിൽ നിന്നും മാപ്പ് ലഭിക്കണം എന്ന കാര്യത്തിൽ അവന് അതിയായ ഉത്കണ്ഠയുണ്ടായിരുന്നു. രഘുഗണ രാജാവിന്റെ കാലടികൾ പിന്തുടർന്ന് ഒരു വൈഷ്ണവന്റെ പങ്കജപാദങ്ങളിൽ അപരാധം ചെയ്യുന്നതിനെതിരെ എല്ലാവരും ജാഗ്രത ആയിരിക്കണം. വൃന്ദാവൻ ദാസ് ഠാക്കൂർ ചൈതന്യ ഭാഗവതത്തിൽ മധ്യലീല 13 പറയുന്നു, ശൂലപാണി സമയതി ഭക്ത നിന്ദാകരേ ഭാഗവത പ്രമാണ തദ്ഭിശിക്രമരേ കേന വൈഷ്ണവേരെ നിന്ദേ സർവജ്ഞഹൈ സേജനേരെ യാദപദ സർവശാസ്ത്രകൈ. ഒരുവൻ കയ്യിൽ ത്രിശൂലം വഹിച്ചിട്ടുള്ള മഹാദേവനോളം ശക്തനാണെങ്കിൽ പോലും ഒരു വൈഷ്ണവനെ ദ്രോഹിക്കാൻ ശ്രമിച്ചാൽ അവന്റെ ആധ്യാത്മിക സ്ഥിതിയിൽ നിന്നും താഴേക്ക് പതിക്കും. എല്ലാ വൈദിക ശാസ്ത്രങ്ങളും വിധിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം ചൈതന്യ ഭാഗവതം മധ്യലീല 22 ഇതും പറയുന്നു. വൈഷ്ണവേരെ നിന്ദ കരീബ യാരഗണ താരരക്ഷ സാമർത്ഥ്യാനാഹികന ശൂലപാണി സമയതി വൈഷ്ണവേര നിന്ദേ തഥാ വിഹനാശയായ കഹി ശാസ്ത്രവൃന്ദേ ഇഹനമാനിയേസു ജനനിന്ദകരേ ജന്മ ജന്മേ സേ പാപിഷ്ട ദൈവദോഷന്മാരെ. ഒരു വൈഷ്ണവനെ അവഹേളിക്കുന്ന ഒരാളെ സംരക്ഷിക്കുവാൻ ആരാലും ആവില്ല. ഒരു വ്യക്തി മഹാദേവനോളം ശക്തനാണെങ്കിൽ പോലും ഒരു വൈഷ്ണവനെ അപഹസിച്ചാൽ അവൻ ശിക്ഷിക്കപ്പെടുമെന്ന് തീർച്ച. എല്ലാ വൈദിക ശാസ്ത്രങ്ങളുടെയും വിധിയാണ്. ഒരുവൻ ശാസ്ത്രവിധി മാനിക്കാതെ വൈഷ്ണവ നിന്ദ ചെയ്താൽ അവൻ അതുമൂലം ജന്മങ്ങൾ തോറും ക്ലേശിക്കേണ്ടി വരും. ശ്രീമദ് ഭാഗവതം 5ാം സ്കന്ധം 10ാം അധ്യായം. ജഡഭരതനും രഘുഗണ രാജാവും തമ്മിലുള്ള സംവാദം എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം പ്രകാരം സമാപിക്കും. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മോഹം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ പ്രഭുപാദ് കി ജയ. ഗുരുരാജ് കി ജയ. ഗുരു ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ എടുത്തതിൽ അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നത് രഘുഗണ രാജാവ് ജഡഭരതന്റെ അടുത്ത് അപരാധങ്ങൾ പ്രവർത്തിച്ചു അല്ലെ, അതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്.
താങ്കൾ എന്നോട് എന്തെല്ലാം സംസാരിച്ചു അവയെല്ലാം വൈരുദ്ധ്യം നിറഞ്ഞതായി എനിക്ക് ദുഃഖിതരുടെ ആ ഉത്തമ സുഹൃത്തെ, താങ്കളെ അപമാനിച്ചതിലൂടെ ഞാനൊരു മഹാ അപരാധമാണ് ചെയ്തത്. രാജാവിന്റെ ശരീരമുണ്ടെന്ന മിഥ്യാഹങ്കാരത്താൽ ഞാൻ ഗർഭിഷ്ഠനായി. ഇതുമൂലം തീർച്ചയായും ഞാൻ അപരാധിയാണ്. ആയതിനാൽ അങ്ങയുടെ അഹൈതുകമായ കാരുണ്യത്താൽ എന്നെ കടാക്ഷിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ചെയ്യുന്ന പക്ഷം താങ്കളെ അപമാനിച്ചതിലൂടെ ചെയ്ത പാവപ്രവൃത്തിയിൽ നിന്നും എനിക്ക് മോചനം ലഭിക്കും. ഓ രാജാവ് എന്തു പറഞ്ഞിട്ടും എന്ത് അപമാനിച്ചിട്ടും ജഡഭരതന് ഒന്നും തന്നെ തോന്നിയില്ല, അല്ലെ? എന്തുകൊണ്ടാണ്? ജഡഭരതൻ ആത്മസാക്ഷാത്കാരം നേടിയിട്ടുള്ള വ്യക്തിയാണ്. രേഖണ രാജാവ് അപമാനിക്കുന്നത് അദ്ദേഹത്തിന്റെ ശരീരത്തെയാണ്. അദ്ദേഹത്തിന് അറിയാം താൻ ഈ ശരീരമല്ല, ആത്മാവാണെന്നുള്ളത്. അപ്പൊ ആ ശരീരത്തിനെ എന്ത് ചെയ്തിട്ടും അദ്ദേഹത്തിന് യാതൊന്നും ഉണ്ടായില്ല. എന്നാൽ അത് ചെയ്തതിന്റെ പാപം തീർച്ചയായിട്ടും രേഖണ രാജാവിന് ലഭിക്കും, അല്ലെ? അപ്പൊ അതുകൊണ്ട് മാപ്പ് ചോദിക്കുകയാണ്. അങ്ങയുടെ കാരുണ്യം ഉണ്ടാവണേ എന്ന്. ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നത്, ഒരു വൈഷ്ണവനോട് അപരാധം ചെയ്യുന്നതിലൂടെ ഒരുവൻ അവന്റെ എല്ലാ ആധ്യാത്മിക പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കുമെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്. വൈഷ്ണവനോടുള്ള അപരാധം മതയാന്റെ അപരാധമായി പരിഗണിക്കും. വളരെയേറെ അധ്വാനം കൊണ്ട് വികസിപ്പിച്ചെടുത്ത മനോഹരമായ ഒരു മലർവാടി പൂർണ്ണമായും ഒരു മതയാനയ്ക്ക് നശിപ്പിക്കുവാൻ ഒരു ഭക്തിയുത സേവനത്തിന്റെ അത്യുന്നത തലം പ്രാപിക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷെ ഏതെങ്കിലും വിധത്തിൽ ഒരു വൈഷ്ണവനോട് അപരാധം ചെയ്തു പോയാൽ അവൻ കെട്ടിപ്പൊക്കിയതെല്ലാം തകർന്നു. ഓ നേരത്തെ ഇത് വേറൊരു ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ വല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെ? നമ്മളോട് അത്രയും ജാഗ്രതയോടെ ഇരിക്കുവാനായിട്ട് പറഞ്ഞു. നമ്മൾ ഭക്തിയൊക്കെ ചെയ്യുമ്പോൾ അതില് ഉയർന്നു വരുമ്പം നമ്മൾ അപരാധങ്ങൾ പ്രവർത്തിക്കുക എന്താണ്? അതൊക്കെ നശിക്കും, എല്ലാം പതിച്ചു പോകും എന്നാണ്. നമുക്കറിയാം അംബരീഷ് മഹാരാജാവിനോട് അപരാധങ്ങൾ പ്രവർത്തിച്ചു ദുർവാസ. ഭഗവാൻ പറയുന്നു, യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ, എന്റെ അടുക്കൽ ഒരിക്കൽ വന്നാള് പിന്നീട് തിരിച്ചു വരില്ല എന്ന്, അല്ലെ? എന്നാൽ ദുർവാസാമിനി വൈകുണ്ഠത്തിൽ പോയിട്ട് വീണ്ടും ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വന്നു, അല്ലെ? അവിടുന്ന് ഭഗവാൻ കൈയൊഴുകിയിട്ടുണ്ടായി. യഥാർത്ഥത്തില് വൈകുണ്ഠത്തിൽ പോയ ഒരാൾക്ക് പിന്നീട് തിരിച്ചു വരേണ്ടതായിട്ടില്ല, അല്ലെ? എന്നാൽ അദ്ദേഹത്തിന്റെ യോഗസിദ്ധി കൊണ്ടാണ് വൈകുണ്ഠത്തിലും മറ്റുള്ള ലോകങ്ങളൊക്കെ പോയത്, അല്ലെ? എന്നാൽ വൈഷ്ണവ അപരാധം പ്രവർത്തിച്ചത് കൊണ്ട് ഭഗവാൻ പോലും കൈയൊഴുകിയിട്ടുണ്ടായി, അല്ലെ? ഭഗവാനോട് ചോദിക്കുന്നു, നിങ്ങളൊരു ഹൃദയമില്ലാത്തവനെ പോലെ പെരുമാറുന്നു, നിങ്ങൾക്ക് ഹൃദയമില്ലേ എന്ന്. ഭഗവാൻ പറഞ്ഞു, എന്റെ ഹൃദയം ഭക്തന്റെ കയ്യിലാണ്, അംബരീഷ് മഹാരാജാവിന്റെ കയ്യിലാണ്. അവിടെ പോയിട്ട് നീ മാപ്പ് പറയാനായിട്ട്. അഹം ഭക്തപരാധി, ഞാൻ ഭക്തന്റെ നിയന്ത്രണത്തിന് കീഴിലാണ്, ഞാൻ സ്വതന്ത്രനല്ല. ഭഗവാൻ സർവസ്വതന്ത്രനാണ്, അല്ലെ? എല്ലാറ്റിന്റെയും ഉടമയാണ്, എല്ലാറ്റിന്റെയും നിയന്ത്രണമാണ് എന്ന ഭഗവാൻ പറയുന്നു. അഹം ഭക്തപരാധി, ഞാൻ ഭക്തന്റെ നിയന്ത്രണത്തിൽ. ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഭഗവാന്റെ ഭക്തന്മാര്, അല്ലെ? അപ്പോ അങ്ങനെയുള്ളവരോട് അപരാധങ്ങൾ ചെയ്യരുത് എന്ന് പ്രഭുപാദരുടെ ഓർമ്മ. ധാരാളം ചൈതന്യ ചരിതാമൃതത്തിന്റെ ധാരാളം ഉദാഹരണങ്ങൾ കാണാം. ഹരിദാസ് ഠാക്കൂറിനോട് അപരാധം ചെയ്തു. രാമചന്ദ്രഖാൻ അദ്ദേഹത്തിന്റെ ആ എല്ലാം നശിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ അധികാരവും സമ്പത്തും അദ്ദേഹത്തിന്റെ കുടുംബവും എല്ലാം നശിക്കുകയുണ്ടായി. അപ്പൊ പിന്നീട് ഹരിദാസ് ഠാക്കൂർ എന്താണ്? ക്ഷമിക്കുകയുണ്ടായി, അല്ലെ? ഹരിദാസ് ഠാക്കൂർ അദ്ദേഹത്തിനോട് ക്ഷമിച്ചു. അദ്ദേഹം അപരാധം ചെയ്തു. ഹരിദാസ് ഠാക്കൂറിന് അദ്ദേഹത്തിനെതിരെ ഒന്നും പ്രവർത്തിച്ചു. എന്നാൽ സാക്ഷാൽ ഭഗവാൻ തന്നെ വന്നിട്ട് അദ്ദേഹത്തിന് ശിക്ഷ നൽകുകയുണ്ടായി. നിത്യാനന്ദ പ്രഭു മറ്റുള്ളവരൊക്കെ അവിടെ വരികയും അവിടെ നിന്നും അവരെ പുറത്താക്കുകയൊക്കെ ചെയ്യുകയും നിത്യാനന്ദ പ്രഭുവിന്റെ കോപത്താൽ ആ
അയാളുടെ അധികാരവും ഒക്കെ, അയാളുടെ ജയിലിൽ അയാളുടെ കുടുംബം ഇല്ലാതെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെ വേറെയും ഒക്കെ ശ്രീവാസ് താക്കൂറിന്റെ അടുത്ത് വന്നിട്ട് ശ്രീവാസ് താക്കൂറിനെ അപമാനിക്കുകയും അവിടെ കാളി പൂജയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കുകയും ഉണ്ടായി. ആ വ്യക്തിയും കുഷ്ഠം വന്നിട്ട് നരകിക്കുകയുണ്ടായി. അപ്പൊ അവരൊന്നും ഒന്നും ആകില്ല. എന്നാൽ ഭഗവാൻ അവരോട് കോപിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് കോപമുണ്ടായി. അപ്പൊ അങ്ങനെ ധാരാളം ചരിതാമത്തിൽ നോക്കി ധാരാളം നിലകളും അതുപോലെ ഭാഗവതത്തിലൊക്കെ കാണും. അപ്പോ എത്ര വലിയ ആളായാലും അപ്പൊ ഇവിടെ പറഞ്ഞു, നമ്മളിപ്പോ എടുത്ത ശ്ലോകത്തില് മഹാദേവനോളം ശക്തനാണെങ്കിൽ പോലും അദ്ദേഹത്തിനും വൈഷ്ണവ അപരാധം പ്രവർത്തിച്ചാൽ അതിന്റെ പാപഫലങ്ങൾ നേരിടേണ്ടത്. ദുർവാസ മുനി അത്രയും വലിയ തപസ്യാണ്, എല്ലാവരും ബഹുമാനിക്കുന്നതാണ് അല്ലെ. എന്നാലൊരു ഭക്തനോട് അപരാധം പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിനെ എല്ലാവരും ബ്രഹ്മാവും മഹാദേവനും സാക്ഷാൽ ഭഗവാൻ വിഷ്ണു പോലും കൈയൊഴുകിയുണ്ടായി. അദ്ദേഹത്തിനെ രക്ഷിക്കുവാനായിട്ട്, സുദർശനത്തിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് ആരും തയ്യാറായി. അവസാനം ഭക്തന്റെ അടുത്ത് തന്നെ വന്നിട്ട് മാപ്പ് പറയുകയുണ്ടായി. അപ്പൊ ഇവിടെ ബഹുഗുണ മഹാരാജാവിന് രാജാവാണെന്ന അഹങ്കാരത്തിൽ ധാരാളം തെറ്റ് ചെയ്തു പോയി എന്നുള്ള കുറ്റബോധമുണ്ട് അല്ലെ. നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട്, കുറ്റം ചെയ്തിട്ട് നമ്മൾ അതിൽ പശ്ചാത്തപിക്കുന്നത് നല്ല ഗുണമാണ്. നമ്മൾ അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്തിട്ട്, ഒരു കുറ്റം ചെയ്തിട്ട് അതിനെ ന്യായീകരിക്കുന്നത് നമ്മുടെ അഹങ്കാരം കൊണ്ടാണ്. എന്നാൽ നമ്മൾ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് അതിന് മാപ്പ് അപേക്ഷിക്കുന്നത് എന്താണ്? ഒരു നല്ല ഗുണമാണ്. അപ്പൊ രഘുഗണ രാജാവ് രാജാവാണെന്നുള്ള അഹങ്കാരത്തില് കുറെ അപമാനിക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോഴും ജഡഭരതന്റെ ഉപദേശങ്ങൾ കേട്ടിട്ട് അദ്ദേഹത്തിന് യഥാർത്ഥ ബോധം തിരിച്ചു കിട്ടി. ഞാൻ ആത്മാവാണ്, അദ്ദേഹം പറയുന്നത് ശരിയാണ്, ഞാൻ രാജാവ് എന്നുള്ളത് വെറും ഒരു പദവി മാത്രമാണ് അല്ലെ, ഇതിൽ ഞാൻ അഹങ്കരിക്കേണ്ടതില്ല എന്ന് അദ്ദേഹത്തിന് തോന്നുകയും അങ്ങനെ അദ്ദേഹത്തിനോട് പറയുന്നു, അങ്ങയുടെ കാരുണ്യം വേണം, അങ്ങ് എന്നോട് പൊറുക്കണം. എന്നാൽ ഉയർന്ന ഭക്തന്മാര് അവരെന്താണ്, ജഡഭരതനെ പോലുള്ള ഉയർന്ന ഭക്തന്മാരെന്താണ്, അവർ ഇങ്ങനെയുള്ള ഈ ചെറിയ അപരാധങ്ങളൊന്നും എടുക്കില്ല. അതിനെ എന്താണ് അത് തള്ളിക്കളയുന്നത്. എന്താണ് അവർ പറഞ്ഞിട്ടുള്ളത്? ശരീരത്തെയാണ് അല്ലെ, താൻ ശരീരമല്ല എന്ന് അവർക്ക് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ അത് കണക്കിലെടുക്കുന്നില്ല. എന്നാൽ അപരാധം പ്രവർത്തിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് അതിന്റെ ഭവിഷ്യത്ത് നേരിടേണ്ടതായിട്ട് വരും. പക്ഷെ ഏതെങ്കിലും വിധത്തിൽ ഒരു വൈഷ്ണവനോട് അപരാധം ചെയ്തു പോയാൽ അവൻ കെട്ടിപ്പൊക്കിയതെല്ലാം തകർന്നടി. നേരത്തെ നമ്മൾ പറഞ്ഞല്ലേ, വൈഷ്ണവ അപരാധം ഹാത്തിമാത്തി മതയാനയോട്, ഒരു പൂന്തോട്ടത്തിൽ കയറിയിട്ടുള്ള മതയാനയോട് പ്രഭുപാദയുടെ പറഞ്ഞു. അങ്ങനെയുള്ള ആ ആന കയറി കഴിഞ്ഞാല് പൂന്തോട്ടം മുഴുവനായിട്ടും നശിപ്പിക്കും. അതുപോലെ നമ്മള് ഭക്തിയൊക്കെ ചെയ്ത് അതിന്റെ കൂടെ വൈഷ്ണവ അപരാധങ്ങൾ ചെയ്യുമ്പോൾ ഇവിടെ ഭക്തി ലതാപിച്ച് നശിക്കുന്നു. അത് ഭക്തിയിൽ നിന്നും താഴേക്ക് പതിക്കുന്നു. രഘുഗണ രാജാവ് ബോധപൂർവമല്ലാതെ ജഡഭരതനോട് തെറ്റ് ചെയ്തു പോയെങ്കിലും അവന്റെ സദ്ബുദ്ധി കൊണ്ട് അവൻ മാപ്പ് അപേക്ഷിച്ചു. ഗുരുവിനെ വൈഷ്ണവ അപരാധത്തിൽ നിന്നും വിടുതൽ നേടാനുള്ള പ്രക്രിയ ഇതാണ്. കൃഷ്ണൻ സ്വാഭാവികമായും കാരുണ്യമുള്ളവനും എപ്പോഴും ലാളിത്യമാർന്നവനുമാണ്. ഒരു വൈഷ്ണവ പാദത്തിൽ അപരാധം ചെയ്തു പോയാൽ അപ്പോഴേ ക്ഷമാപണം നടത്തണം. അങ്ങനെ ചെയ്താൽ അവന്റെ ആധ്യാത്മിക പുരോഗതിക്ക് ദോഷമുണ്ടാകും. നമ്മൾ എന്തെങ്കിലും വൈഷ്ണവ അപരാധങ്ങൾ ചെയ്തു കഴിഞ്ഞാല് ആ വ്യക്തിയോട് മാപ്പ് അപേക്ഷിക്കണം, ക്ഷമാപണം നടത്തണം, അദ്ദേഹത്തിനെ നമസ്കരിച്ചിട്ട് പ്രണാമം ചെയ്യണം അല്ലെ. നമ്മൾ പറയും എപ്പോഴും, എന്താ പറയാ, നാമാപരാധങ്ങളൊക്കെ ചൊല്ലി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വൈഷ്ണവർക്കും പ്രണാമം പറഞ്ഞു. പഞ്ചാകൽപതരൂപ കൃപാ സിന്ധുഭ്യ ശാപത്താനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ പറഞ്ഞ് നമ്മള് വൈഷ്ണവർക്ക് പ്രണാമങ്ങൾ അർപ്പിക്കും. അപ്പോ അത് നല്ല കാര്യമാണെന്ന് പ്രഭുപാദരോട് പറഞ്ഞു. അതിനെ മാപ്പ് അപേക്ഷിക്കുക, ഭഗവാന്റെ അടുത്ത് പറയാ, ഞാൻ ഇങ്ങനെ തെറ്റ് ചെയ്തു പോയി അല്ലെ, ചിലപ്പോൾ അറിയാതെ ആയിരിക്കും, ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കും അല്ലെ, എന്നാലിത് പൊറുക്കണമേ എന്ന് പറഞ്ഞിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയും വൈഷ്ണവന്റെ ആ പാദത്തില് നമസ്കരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, അവന്റെ ആധ്യാത്മിക പുരോഗതിക്ക് ദോഷം ഉണ്ടാവില്ല. 25-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്,
എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, എല്ലാ ജീവസത്തകളുടെയും സുഹൃത്തായ പരമദിവ്യപുരുഷനായ ഭഗവാന്റെ മിത്രമാണ് താങ്കൾ. അതിനാൽ താങ്കളുടെ എല്ലാവർക്കും തുല്യ ശരീരസങ്കല്പത്തിൽ നിന്നും സ്വതന്ത്രം. ഞാൻ താങ്കളെ അപമാനിച്ചതിലൂടെ താങ്കളോട് ഒരു അപരാധം ചെയ്തു പോയെങ്കിലും അതുമൂലം താങ്കൾക്കൊരു നഷ്ടവും ലാഭവും ഉണ്ടായിട്ടില്ലെന്ന് എനിക്കറിയാം. താങ്കൾ താങ്കളുടെ നിർദ്ദേശത്തിൽ ഉറച്ചവരും ഞാൻ തെറ്റ് ചെയ്തവരുമാണ്. ഇതുപോലെ ഞാൻ മഹാദേവനോളം ശക്തനായിരുന്നാൽ പോലും ഒരു വൈഷ്ണവന്റെ പങ്കജഭാഗത്തിൽ അപരാധം ചെയ്ത മൂലം താമസം വിനാ തുടച്ചു നീക്കപ്പെടും. ഗണരാജാവിന് ഉറപ്പുണ്ട്, എന്താണ് താൻ ചെയ്തിട്ടുള്ളത് അപരാധമാണ്. എന്നാല് അത് ജഡഭരതനെ ലെവലേശം വീശിയില്ല, അല്ലെ? ജഡഭരതന് അതുകൊണ്ട് ലാഭം ഉണ്ടായില്ല, നഷ്ടം ഉണ്ടായി. എന്നാൽ തനിക്കാണ് നഷ്ടം ഉണ്ടായിട്ടുള്ളത്. താൻ തെറ്റ് ചെയ്തു, അതുകൊണ്ട് അതിന്റെ പാപഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടും വരും. അതുകൊണ്ട് എന്നോട് മാഫ് ആക്കണം, എന്നോട് പൊറുക്കണമെന്ന് പറയുക. മഹാദേവനോളം ശക്തനാണെങ്കിൽ പോലും അപരാധം പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പതനം സംഭവിക്കും. ശ്രീപ്രഭുപാദർ പറയുന്നു, ഒരു വൈഷ്ണവനെ ദ്രോഹിക്കുന്നത് മൂലം ഉണ്ടാകുന്ന അശുഭ ഫലങ്ങളെ കുറിച്ച് അവബോധമുള്ള ബുദ്ധിമാനായിരുന്നു ഒരു ഗണരാജാവ്. അതുകൊണ്ട് ജഡഭരതനിൽ നിന്നും മാപ്പ് ലഭിക്കണമെന്ന കാര്യത്തിൽ അവന് അതിയായ ഉത്കണ്ഠയുണ്ടായിരുന്നു. ഗണരാജാവിന്റെ കാലടികൾ പിന്തുടർന്ന് ഒരു വൈഷ്ണവന്റെ പങ്കജപാദങ്ങളിൽ അപരാധം ചെയ്യുന്നതിനെതിരെ എല്ലാവരും ജാഗ്രതായിരിക്കണം. അവർ പറയുന്നു, നമ്മൾ ശ്രദ്ധിക്കണം. ഓരോരോ ഉദാഹരണങ്ങൾ ഇങ്ങനെ കാണിച്ചു തരുന്നത് എന്താണ്? നമുക്കൊരു പാഠമാക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഒരു വൈഷ്ണവന്റെ പാദത്തിലെ അപരാധങ്ങൾ പ്രവർത്തിക്കുന്നതിന് എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കണം. ചൈതന്യ ഭാഗവത്തിൽ കൊടുത്തിട്ടുള്ള ശ്ലോകവും പ്രഭുപാദരുടെ ശാസ്ത്രത്തെ ഉദ്ധരിച്ചുകൊണ്ടിരുന്നു. അവരുണ്ട്, ശൂലപാണി സമയതി ഭക്തനിന്ദകരേ ഭാഗവത പ്രമാണതാഭിശീഘ്രമാരേ ഖേന വൈഷ്ണവേരെ നിന്ദേ സർവജ്ഞഹൈ സേജനേരെ യാദപാദ സർവശാസ്ത്രകൈ. ഒരുവൻ കയ്യിൽ ത്രിശൂലം വഹിച്ചിട്ടുള്ള മഹാദേവനോളം ശക്തനാണെങ്കിൽ പോലും ഒരു വൈഷ്ണവനെ ദ്രോഹിക്കാൻ ശ്രമിച്ചാൽ അവൻ അവന്റെ ആധ്യാത്മിക സ്ഥിതിയിൽ നിന്നും താഴേക്ക് പതിക്കും. എല്ലാ വൈദിക ശാസ്ത്രങ്ങളും വിധിച്ചിട്ടുള്ളതാണ്. വീണ്ടും ചൈതന്യ ഭാഗവത്തിൽ നിന്ന് തന്നെ പറയുന്നു, മധ്യലീലയിൽ 22-ാമത്തെ വൈഷ്ണവേരെ നിന്ദ കരീബ യാരഗണ താരരക്ഷ സാമർത്ഥ്യനാഹിക കനജന ശൂലപാണി സമയതി വൈഷ്ണവേര നിന്ദേ തഥാ പിഹ നാശകയ കാഹ്യ ശാസ്ത്രേ ഇഹ നമാനീയേസു ജന നിന്ദകരേ ജന്മ ജന്മേ സേ പാപിഷ്ട ദൈവദോഷമേ. ഒരു വൈഷ്ണവനെ അവഹേളിക്കുന്ന ഒരാളെ സംരക്ഷിക്കുവാൻ ആരാലും ആവില്ല. ഒരു വ്യക്തി മഹാദേവനോളം ശക്തനാണെങ്കിൽ പോലും ഒരു വൈഷ്ണവനെ അപഹസിച്ചാൽ അവൻ നശിപ്പിക്കപ്പെടുമെന്ന് തീർച്ച. എല്ലാ വൈദിക ശാസ്ത്രങ്ങളുടെയും വിധിയാണിത്. ഒരുവൻ ശാസ്ത്രവിധി മാനിക്കാതെ വൈഷ്ണവ നിന്ദ ചെയ്താൽ അവൻ അതുമൂലം ജന്മങ്ങൾ തോറും ക്ലേശിക്കേണ്ടി വരും. ഇപ്പോ വൈഷ്ണവർക്ക് ദ്രോഹങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യാം? നമ്മുടെ മനസ്സുകൊണ്ട്, വാക്കുകൾ കൊണ്ടും ശരീരം കൊണ്ടും ദ്രോഹങ്ങൾ ചെയ്യും. മനസ്സുകൊണ്ട് നമ്മൾ മോശമായിട്ട് ചിന്തിക്കുന്നു ഒരാളെ കുറിച്ച്. നമ്മൾ ഇന്നലെ ഓടാന ഷഷ്ടിയുടെ അതിന്റെ ലീലയെ കുറിച്ചിട്ട് നമ്മൾ ഇന്നലെ എടുക്കുകയുണ്ടായി, അല്ലെ? അതിലെന്താ പറയുന്നത്? ജഗന്നാഥ ഭഗവാന് പുതിയ വസ്ത്രങ്ങൾ കഴുകാതെ ഇട്ടുകൊടുത്തു, പുതുതായിട്ട് ചൂട് വസ്ത്രങ്ങൾ തണുപ്പിൽ നിന്ന് രക്ഷ നേടാനായിട്ട്. അത് കണ്ടിട്ട് പുണ്ടരീക വിദ്യാനിധി, അല്ലെ, അദ്ദേഹം മനസ്സുകൊണ്ടും അവരെ ഒരു മോശമായിട്ട് കാണുകയുണ്ടായി. ഇവരെന്താണ്, ഈ പൂജാരിമാര് പുതുവസ്ത്രം കഴുകി അതിന്റെ കഞ്ഞിപ്പശ പോലും കളയാതെയാണോ ഭഗവാൻ ഇട്ടുകൊടുത്തത്? എന്തൊരു ആൾക്കാരാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയുണ്ടായി. ചിന്തിക്കുക മാത്രമേ ചെയ്തുള്ളൂ മനസ്സുകൊണ്ട്, അല്ലെ? എന്താ സംഭവിച്ചേ? രാത്രിയില് ജഗന്നാഥും ബലദേവും വന്നിട്ട് രണ്ട് കവിളും മാറി മാറി അടിക്കുകയുണ്ടായി, അല്ലെ? എന്നാൽ ഭഗവാന്റെ അടി അത് പുണ്ടരീക് വിദ്യാനിധിക്ക് ആനന്ദമുണ്ടാക്കി എന്നത്. പുണ്ടരീക് വിദ്യാനിധി കൃഷ്ണലീലയുള്ള ഋഷഭാനു മഹാരാജാവാണ്, ശ്രീമതി രാധാറാണിയുടെ പിതാവാണ്.
അപ്പൊ അത്രയും ഉയർന്ന വ്യക്തിയാണ്. എങ്കിലും ഇവിടെ ഭഗവാന്റെ ഭക്തനോട് അപരാധം പ്രവർത്തിച്ചുകൊണ്ട് സാക്ഷാൽ ഭഗവാൻ തന്നെ വന്നിട്ട് ടക് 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 അല്ലെ അടി കൊടുക്കുകയുണ്ടായി. അപ്പോ മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ പോലും അദ്ദേഹം ആരോടും പുറത്ത് പറഞ്ഞില്ല, മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുക മാത്രമേ ചെയ്തുള്ളൂ. എന്നാൽ ഭഗവാൻ അത് അറിയുകയും ഭഗവാൻ അതിന് ശിക്ഷ നൽകുകയും ചെയ്തു. അപ്പോ നമ്മൾ മനസ്സുകൊണ്ട് ദ്രോഹിക്കരുത്, അതുപോലെ വാക്കുകൾ കൊണ്ട്, അതുപോലെ ഫിസിക്കലായിട്ട് ശരീരം കൊണ്ടും അല്ലെ പലതരത്തിലും അങ്ങനെ ദ്രോഹിക്കും. അപ്പൊ അത് തെറ്റാണ്. അങ്ങനെ മനസ്സുകൊണ്ട് പോലും നമ്മൾ മറ്റൊരാളെ തെറ്റായിട്ട് കാണരുതാ വരുന്നത്. അങ്ങനെ ആകുമ്പോഴെന്താണ് അതിന്റെ പാപഫലങ്ങൾ അനുഭവിക്കേണ്ടത് വരും. ഒരു മഹാദേവനെ അത്രയും വലിയ വൈഷ്ണവാനാമേതാ ഏറ്റവും വലിയ വൈഷ്ണവനാണ്. നമ്മൾ നേരത്തെ രുദ്രഗീതമൊക്കെ പഠിച്ചു. ഇപ്പൊ മഹാദേവനെ ശാസ്ത്രം പറയുന്നത്, ശ്രീമദ് ഭാഗവതം പറയുന്ന വൈഷ്ണവാനാം യഥാശംഭു, ഏറ്റവും വലിയ വൈഷ്ണവൻ ആരാണ്? മഹാദേവനാണ്. അദ്ദേഹത്തിനെക്കാളും വലിയ ആള് ഇവിടെ ഇല്ല. അപ്പോ അത്രയും മഹാദേവനോളം ശക്തനായിട്ടുള്ള ആളാണ് ആണെങ്കിൽ പോലും വൈഷ്ണവ അപരാധങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കണം, അതിന്റെ പാപഫലങ്ങൾ അനുഭവിക്കണം. അത് ഭക്തിയിൽ നിന്നും പതിച്ചു പോകും. അപ്പൊ പലതരത്തിലും അതിന്റെ ഭവിഷ്യത്തുകൾ. ഒന്ന്, നമ്മള് മാനസികമായിട്ട് തളർന്നു പോകും. ഭഗവാനെ ഓർക്കാനോ മറ്റുള്ള കാര്യങ്ങൾ ശാസ്ത്രങ്ങൾ പഠിക്കുവാനോ ഒന്നും തന്നെ, നാമം ജപിക്കുവാനോ ഒന്നും തന്നെ നമ്മുടെ മനസ്സ് സമ്മതിക്കും മാനസികമായിട്ട്. അതുപോലെ തന്നെ ശാരീരികമായിട്ടും പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും. ഓ, ഇതൊക്കെ എന്തുകൊണ്ടാണ്? വൈഷ്ണവ അപരാധങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ സംഭവിക്കാം. അപ്പൊ അതിന് പരിഹാരമായിട്ട് ഇവിടെ പ്രഭുപാദർ പറയുന്നു, നമ്മൾ അവരോട് മാപ്പ് ചോദിക്കുക, അവരെ നമസ്കരിക്കുക, അവരോട് മാപ്പ് പറയുക. ഇവിടെ രാജാവായിട്ടും അല്ലെ, രഘുഗണ രാജാവ് എന്താ പറഞ്ഞ പല്ലക്ക് നിലക്ക് ഇറങ്ങി വന്നിട്ട് ഇവിടെ സാഷ്ടാംഗം നമസ്കരിക്കുകയുണ്ടായി ജഡഭരതനെ. നേരത്തെ ഒരു ഭ്രാന്തനെ പോലുള്ള വ്യക്തിയായിട്ട് പരിഹസിച്ചുകൊണ്ട് പറയുകയുണ്ടായി അല്ലെ. എന്നാൽ അദ്ദേഹത്തിൽ നിന്നും വന്നിട്ടുള്ള വാക്കുകൾ ഒരാളെ, അതുകൊണ്ടാണ് നമ്മൾ ഒരാളുടെ വേഷം കണ്ടിട്ടോ രൂപം കണ്ടിട്ടോ ഒരാളെ വിലയിരുത്തരുത്. ജഡഭരതൻ എന്താണ്? അങ്ങനെ ഒരു ഭ്രാന്തനെ പോലുള്ള ഒരു രൂപത്തിലായിരുന്നു. നേരത്തെ ഋഷഭദേവനെ കുറിച്ച് പറഞ്ഞു. ഋഷഭദേവൻ സാക്ഷാൽ ഭഗവാൻ തന്നെയായിരുന്നു. അവസാനം ഒരു എന്താ പറയാ, ശരീരത്തിന് പ്രാധാന്യം നൽകാതെ കുളിക്കുകയോ മറ്റു വസ്ത്രങ്ങൾ മാറുകയോ ഒന്നും ചെയ്യാതെ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആൾക്കാരൊക്കെ ഭ്രാന്തനാണെന്നൊക്കെ പറഞ്ഞിട്ട് പരിഹസിക്കുകയോ ഇതൊക്കെ ഉണ്ട്. ഇങ്ങനെ അതുപോലെ ഇവിടെ ജഡഭരതൻ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഭൗതികമായിട്ടുള്ള യാതൊന്നിനോടും അറ്റാച്ച്മെന്റ് ഇല്ലാതെ ജീവിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ശരീരത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ശരീരമൊക്കെ അങ്ങനെ വസ്ത്രങ്ങളൊക്കെ പഴയ വസ്ത്രങ്ങളൊക്കെ ഇട്ട് ശരീരമൊക്കെ അങ്ങനെ വൃത്തിയായി സൂക്ഷിക്കാതെ സഞ്ചരിക്കുകയായിരുന്നു അല്ലെ. അപ്പൊ അദ്ദേഹത്തെ അപഹസിക്കുകയുണ്ടായി. എന്നാൽ അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുള്ള വാക്കുകള്, വേദവാക്യങ്ങൾ, അത് കേട്ടപ്പോൾ ഇതൊരു സാധാരണ വ്യക്തിയല്ല എന്ന് ഗണരാജാവിന് മനസ്സിലാവുകയുണ്ടായി അല്ലെ. അപ്പോ നേരത്തെ ഏതോ ഒരു ഭ്രാന്തനാണോ അല്ല അങ്ങനെ അലഞ്ഞു തിരിയുന്ന ഒരാളാണെന്ന രീതിയിലാണ് പരിഹസിച്ചത് അല്ലെ. അപ്പോൾ അദ്ദേഹത്തിന് ബോധ്യമായി ഇതൊരു മഹാത്മാവാണ് എന്നുള്ള കാര്യം അല്ലെ. അതുകൊണ്ട് ഉടനെ അദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കുകയും അദ്ദേഹത്തോട് മാപ്പ് അപേക്ഷിക്കുകയും ചെയ്തു. ഇത് നല്ലൊരു ക്വാളിറ്റിയാണ് ഗണരാജാവിന്റെ അല്ലെ. എന്നാൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകളെ അദ്ദേഹം തന്റെ ന്യായങ്ങൾ നിരത്തിക്കൊണ്ട് അത് ഞാൻ പറഞ്ഞതാണ് കറക്റ്റ് എന്ന് പറയാനായിട്ട് ശ്രമിക്കുന്നു അല്ലെ. അതിനെ കുറിച്ചിട്ട് ഇനി അടുത്ത ഓക്കെ, നമുക്ക് അടുത്ത ചാപ്റ്ററിന്റെ സമ്മറി മാത്രം വായിച്ചിട്ട് അടുത്ത ക്ലാസ് ഓക്കെ. അപ്പൊ ഇവിടെ തീരുകയാണ് ഇത്. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 10-ാം അധ്യായം ജഡഭരതനും രഘുഗണ രാജാവും തമ്മിലുള്ള സംവാദം എന്ന ഭക്തി വേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കും. അടുത്ത അധ്യായം 11-ാമത്തെ അധ്യായം. ജഡഭരതൻ രഘുഗണ രാജാവിനെ ഉപദേശിക്കുന്നു എന്നതാണ് ഇതിന്റെ ചുരുക്കം. നമുക്ക് നോക്കാം എന്താണ് ഈ അധ്യായത്തിൽ. ജഡഭരത ബ്രാഹ്മണൻ രഘുഗണ മഹാരാജാവിനെ വിശദമായി നിർദ്ദേശിക്കുന്നു. അവൻ രാജാവിനോട് പറയുന്നു, നീ വളരെ പരിചയസമ്പന്നനല്ല, എന്നിട്ടും നീ വലിയ ജ്ഞാനിയായി ഭാവിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നിന്റെ അറിവിൽ അഹങ്കാരമുള്ളവനാണ്.
നീ വാസ്തവത്തിൽ അതീന്ദ്രിയ തലത്തിലുള്ള ഒരു വ്യക്തി അവന്റെ ആധ്യാത്മിക പുരോഗതി ബലി കഴിക്കുന്ന സാമൂഹിക പെരുമാറ്റങ്ങളിൽ ഗവനിക്കാറുണ്ട്. സാമൂഹിക പെരുമാറ്റം കർമ്മകാണ്ഡത്തിന്റെ ഭൗതികണ്ഡത്തിന്റെ അധികാര അതിർത്തിക്കുള്ളിലാണ് വരുന്നത്. അത്തരം പ്രവർത്തനങ്ങൾക്ക് കൊണ്ട് ആർക്കും ആധ്യാത്മിക പുരോഗതി നേടാൻ കഴിയില്ല. എന്താണ് നീ ഒരു ജ്ഞാനിയായിട്ട് ഭാവിക്കുന്നു എന്ന് പറയുന്നത് അല്ലെ? എന്നാൽ യഥാർത്ഥത്തിൽ ജ്ഞാനിയെല്ലാം ജഡഭരതം പറഞ്ഞതിനെയൊക്കെ ന്യായി എന്താ പറയാ അതിനെ എതിർത്തുകൊണ്ട് തർക്കങ്ങൾ നിരത്തുന്നു, ഉദാഹരണങ്ങൾ പറയുന്ന പോലെ നമ്മൾ നേരത്തെ കണ്ടു. അപ്പൊ ഇവിടെ അതുകൊണ്ട് പറയുന്നു നീ വലിയ ജ്ഞാനിയായിട്ട് നടിക്കുന്നു, എന്നാൽ നീ യഥാർത്ഥ ജ്ഞാനിയല്ല എന്ന്. നീ അഹങ്കാരിയാണ്, അഹങ്കാരമുള്ളവനാണ്. ഭൗതിക നേട്ടത്തിന്റെ അധികാരം അതിർത്തിക്കുള്ളിലാണ്. അത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് ആർക്കും ആധ്യാത്മിക പുരോഗതി നേടാൻ കഴിയില്ല. ബദ്ധാത്മാവ് ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ സദാ ഭരിക്കപ്പെടും. തത്ഫലമായി അവൻ എപ്പോഴും ഭൗതിക പ്രയോജനങ്ങളുടെയും ശുഭകരവും അശുഭകരമായ ഭൗതിക കാര്യങ്ങളാലും സദാ ഉത്കണ്ഠപ്പെടുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ നയിക്കുന്ന മനസ്സ് ജീവിതങ്ങൾ തോറും ഭൗതിക കർമ്മങ്ങളിൽ മുഴുകുന്നു. അപ്രകാരം അവൻ തുടർച്ചയായി പലതരത്തിലുള്ള ശരീരങ്ങൾ സ്വീകരിക്കുകയും ദുരിതപൂർണങ്ങളായ ഭൗതിക അവസ്ഥകളാൽ ക്ലേശിക്കുകയും ചെയ്യുന്നു. മനസ്സ് ചമയ്ക്കുന്ന കെട്ടുകഥകളുടെ അടിസ്ഥാനത്തിലാണ് സാമൂഹിക പെരുമാറ്റം രൂപപ്പെടുന്നത്. ഒരുവന്റെ മനസ്സ് ഇത്തരം കർമ്മങ്ങളിൽ മുഴുകുന്ന പക്ഷം അവൻ ഭൗതിക ലോകത്തിൽ ബദ്ധാവസ്ഥയിൽ തുടരും. വിവിധ തരത്തിലുള്ള അഭിപ്രായ പ്രകാരം നൂറുകളും ആയിരങ്ങളുമായി പരിണമിക്കാൻ കഴിവുള്ള 11 12 തരം മാനസിക പ്രവർത്തനങ്ങൾ. കൃഷ്ണാബോധമില്ലാത്ത ഒരു വ്യക്തി ഈ കെട്ടുകഥകൾക്കെല്ലാം വിഷയീഭവിക്കുകയും അപ്രകാരം ഭൗതിക ശക്തിയാൽ ഭരിക്കപ്പെടുകയും ചെയ്യുന്നു. മാനസിക കെട്ടുകഥകളിൽ നിന്നും മുക്തരായ ജീവസത്തുകൾ ഭൗതിക മാലിന്യങ്ങളില്ലാത്ത പരിശുദ്ധമായ ജീവാത്മാവിന്റെ തലം. 2 തരം ജീവസത്തുകളുണ്ട്, ജീവാത്മാവും പരമാത്മാവും. വ്യക്തിഗത ആത്മാവും പരമോന്നതനായ ആത്മാവും. ആ പരമോന്നതനായ ആത്മാവ് അദ്ദേഹത്തിന്റെ ആത്യന്തിക സാക്ഷാത്കാരത്തിൽ വാസുദേവ ഭഗവാൻ കൃഷ്ണനാകുന്നത്. അദ്ദേഹം എല്ലാവരുടെയും ഹൃദയത്തിൽ പ്രവേശിക്കുകയും ജീവസത്തയെ അവന്റെ വിഭിന്ന കർമ്മങ്ങളിൽ നിയന്ത്രിക്കുകയും ചെയ്യും. ആകയാൽ അദ്ദേഹം എല്ലാ ജീവസത്തുകളുടെയും പരമമായ ആശ്രയമാകും. സാധാരണ മനുഷ്യരുമായുള്ള അനാവശ്യ സംസർഗത്തിൽ നിന്നും പരിപൂർണ മുക്തനാകുമ്പോൾ ഒരുവന് പരമാത്മാവിനെയും അദ്ദേഹവുമായുള്ള ബന്ധത്തിലെ അവന്റെ പദവിയും മനസ്സിലാക്കാൻ കഴിയും. ഈ വിധത്തിൽ ഒരുവനെ അജ്ഞതയുടെ സമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. ഭൗതിക ശക്തിയോടുള്ള ആകർഷണമാണ് ബദ്ധജീവിതത്തിന് നിദാനം. ഒരുവൻ ഈ മാനസിക കെട്ടുകഥകളെ അതിജീവിക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവൻ ഒരിക്കലും ഭൗതികമായ ഉത്കണ്ഠകളിൽ നിന്നും മോചിതനാവില്ല. ഊഹാപോഹങ്ങളുടെ കെട്ടുകഥകൾക്ക് യാതൊരു മൂല്യവുമില്ലെങ്കിലും അവയുടെ സ്വാധീനം വളരെ പ്രയാസമേറിയതാണ്. മനസ്സിനെ നിയന്ത്രിക്കുന്ന കാര്യം ആരും അവഗണിക്കരുത്. അവഗണിച്ചാൽ മനസ്സ് വളരെ ശക്തനാവുകയും അവൻ അവന്റെ യഥാർത്ഥ പദവി പെട്ടെന്ന് വിസ്മരിക്കുകയും ചെയ്യും. താൻ കൃഷ്ണന്റെ ശാശ്വത സേവകനാണെന്നും കൃഷ്ണന് സേവനം ചെയ്യുക മാത്രമാണ് തന്റെ ജോലി എന്നതും വിസ്മരിക്കുന്ന ഒരുവൻ ഇന്ദ്രിയ വസ്തുക്കളെ സേവിക്കുവാൻ ഭൗതിക പ്രകൃതിയാൽ ശിക്ഷിക്കപ്പെടും. ഒരുവൻ ഊഹാപോഹങ്ങളുടെ കെട്ടുകഥകളെ പരമദൈവത്വ പുരുഷനായ ഭഗവാന്റെയും അവിടുത്തെ ഭക്തന്റെയും സേവനമാകുന്ന ഗഡ്ഗത്താൽ വധിക്കണം. ഗുരു കൃഷ്ണ പ്രസാദേവായ ഭക്തിരഥ. എന്താ പറയുന്നത്? മനസ്സ് നമ്മളെ പല വഴിക്കും കൊണ്ടുപോകും. അതുകൊണ്ട് എന്താണ് ആ മനസ്സിനെ കൃഷ്ണാബോധത്തില് കൊണ്ടുവരണം. നമ്മുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഒക്കെ കൃഷ്ണാബോധത്തില് ഉപയോഗിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അതിനെ നിയന്ത്രണത്തിലാക്കാൻ സാധിക്കൂ. ഇതില് ശ്ലോകം 2 പേജുകളിലായിട്ടാണ്.
ഓക്കെ, ഒന്നാമത്തെ ശ്ലോകം നമുക്ക് തുടക്കി വെക്കാതെ എന്തായാലും ചൊല്ലാൻ ബുദ്ധിമുട്ടായിരിക്കും, 2 പേജ് ഉണ്ടായിരുന്നു. ഓക്കെ, ഒന്നാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രാഹ്മണ ഉവാച അകോവിദാൻ പദസ്യതോ നാദിവിദാം വരിഷ്ഠഃ. ന സൂരയോ ഹി വ്യവഹാരമേനം തത്വാവമർശേന സഹാമനന്ദി. ബ്രാഹ്മണ ഉവാച അകോവിദവാദവാദാൻ വദസ്യതോ നാദിവിദാം വരിഷ്ഠഃ. ന സൂരയോ ഹി വ്യവഹാരമേനം തത്വാവമർശേന സഹാമനന്ദി. ഭാവാർത്ഥം സാംസ്കൃതിച്ച്. ജഡഭരത ബ്രാഹ്മണൻ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട രാജാവേ, നീ ഒട്ടും തന്നെ പരിചയ സമ്പന്നനല്ലെങ്കിലും അതിവിദഗ്ധനെ പോലെ സംസാരിക്കുന്നു. പരിണഫലമായി നിന്നെ വൈദഗ്ധ്യമുള്ള വ്യക്തിയായി പരിഗണിക്കാൻ കഴിയില്ല. ഒരു യജമാനും വൃത്യനും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയോ അല്ലെങ്കിൽ ഭൗതിക സുഖദുഃഖങ്ങളെ പറ്റിയോ അനുഭവജ്ഞാനമുള്ള ഒരു വ്യക്തി നീ സംസാരിക്കുന്നത് പോലെ ഒരിക്കലും സംസാരിക്കുകയില്ല. ഇവയെല്ലാം കേവലം ഭൗതിക കർമ്മങ്ങളാണ്. ഉന്നതനും വിദഗ്ധനുമായ ഒരു മനുഷ്യന്റെ ആത്യന്തിക സത്യത്തെ പരിഗണിച്ച് ഈ വിധത്തിൽ സംസാരിക്കില്ല. കൃഷ്ണൻ ഇതുപോലെ അർജുനനെ ശാസിച്ചു. അശോച്യാനശോച്യസ്ത്വാം പ്രജ്ഞാവാദാംശ ഭാഷസേ. ജ്ഞാനമുള്ള വാക്കുകൾ പറയുന്നതിനിടയിലും നീ ദുഃഖിക്കാൻ അർഹതയില്ലാത്തവയെ പറ്റി ദുഃഖിക്കുന്നു. ഭഗവത്ഗീത 2:10. ഇവിടെ ജഡഭരതൻ ദേവഗണ രാജാവിനോട് പറഞ്ഞു, നീ ഒരു ബുദ്ധിമാനെ പോലെ പെരുമാറുന്നു, എന്നാൽ നീ യഥാർത്ഥത്തിൽ ബുദ്ധിമാനല്ല എന്നല്ലേ. ഭഗവാനും ഇതുപോലെ അർജുനനോട് പറയുന്നുണ്ട്, നീ വലിയ പണ്ഡിതനെ പോലെ സംസാരിക്കുന്നു, എന്നാൽ നീ ആവശ്യമില്ലാത്ത കാര്യത്തിനായിട്ട് ദുഃഖിക്കുന്നു. അതുപോലെ ജനങ്ങളിൽ പൊതുവെ 99.9% വിദഗ്ധരായ ഉപദേശകരെ പോലെ സംസാരിക്കാൻ ശ്രമിക്കുന്നു. വാസ്തവത്തിൽ അവർ ആധ്യാത്മിക ജ്ഞാനമില്ലാത്തവരും അതുമൂലം കുട്ടികളെ പോലെ വിഡ്ഢിത്തം പുലമ്പുന്നവരുമാണ്. തൽഫലമായി അവരുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകാൻ കഴിയില്ല. ഒരുവൻ കൃഷ്ണനിൽ നിന്നോ അദ്ദേഹത്തിന്റെ ഭക്തനിൽ നിന്നോ പഠിക്കണം. ഒരുവൻ ഈ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്ന പക്ഷം, അതായത് ആ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവന്റെ വാക്കുകൾക്ക് മൂല്യമുണ്ടാകുന്നു. ഇന്ന് ലോകം മുഴുവൻ വിഡ്ഢികളായ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഭഗവത്ഗീത ഈ ജനങ്ങളെ മൂഢന്മാരെന്ന് വിളിക്കുന്നു. അവർ മനുഷ്യ സമൂഹത്തെ ഭരിക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷേ അവൻ ആധ്യാത്മിക ജ്ഞാനം ഇല്ലാത്തവരായതിനാൽ സമഗ്ര ലോകവും താറുമാറായ അവസ്ഥയിലാണ്. ദുരിതപൂർണമായ ഈ അവസ്ഥകളിൽ നിന്നും വിടുതൽ നേടാൻ ഒരുവൻ കൃഷ്ണാബോധമുള്ളവനായി തീരുകയും ജഡഭരതൻ, ശ്രീകൃഷ്ണ ഭഗവാൻ, കപിലദേവൻ തുടങ്ങിയ ശ്രേഷ്ഠ വ്യക്തികളിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുകയും വേണം. ഭൗതിക ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുള്ള ഏക മാർഗം അതാണ്. നേരത്തെ ജഡഭരതൻ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ എതിർത്തുകൊണ്ടാണ് സംസാരിക്കുന്നത്, അല്ലെ? എന്നാൽ അദ്ദേഹം ജഡഭരതനോട് മാപ്പ് പറയുകയൊക്കെ ചെയ്തു. നല്ല ക്വാളിറ്റിയാണ്. എന്നാലും ജഡഭരതൻ നേരത്തെ പറഞ്ഞു അങ്ങനെ അംഗീകരിക്കുന്ന ആളാണെങ്കിൽ എന്താണ്, ജഡഭരതൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും അംഗീകരിക്കണം, അല്ലെ? ആത്മാവും ശരീരവും തമ്മിൽ വ്യത്യാസമാണ്, അത് തമ്മിൽ ബന്ധമില്ല, അത് ഒന്നായിട്ട് കണക്കൂട്ടുന്നത് തെറ്റാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനൊക്കെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഉദാഹരണങ്ങൾ നിരത്തിക്കൊണ്ടൊക്കെ പറയുന്നു, അല്ലെ? അപ്പൊ ഇവിടെ ഒരു വലിയ പണ്ഡിതനായിട്ട്, ഒരു ജ്ഞാനിയായിട്ട് അദ്ദേഹം ചമയുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അദ്ദേഹം ജ്ഞാനിയല്ല. അദ്ദേഹത്തിന് ആധ്യാത്മിക കാര്യങ്ങളെ കുറിച്ച് കൂടുതൽ അറിവില്ല. അതുകൊണ്ടാണ് ജഡഭരതൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കാതിരുന്നത്. അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് അമിതമായിട്ടുള്ള പാണ്ഡിത്യം അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ആഗ്രഹങ്ങൾ. അതുകൊണ്ട് എന്താണ് ആധ്യാത്മിക കാര്യങ്ങൾ കൂടുതൽ നൽകി. അപ്പൊ അതുകൊണ്ട് പറയുന്നു, ജഡഭരതൻ മനസ്സിലാക്കിയിട്ട് പറയുന്നു, നീ വിദഗ്ധനെ പോലെയൊക്കെ സംസാരിക്കുന്നുണ്ട്, എന്നാൽ നീ അങ്ങനെ
വലിയ വിദഗ്ധനായിട്ട് വൈദഗ്ധ്യമുള്ളവനായിട്ട് ബുദ്ധിമാനായിട്ട് പരിഗണിക്കാൻ കഴിയില്ല എന്ന്. ഒരു യജമാനും വൃത്തിനും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയോ അല്ലെങ്കിൽ ഭൗതിക സുഖദുഃഖങ്ങളെ പറ്റിയോ അനുഭവജ്ഞാനമുള്ള ഒരു വ്യക്തി നീ സംസാരിക്കുന്നത് പോലെ ഒരിക്കലും സംസാരിക്കുകയില്ല. ഇവയെല്ലാം കേവലം ഭൗതിക കർമ്മങ്ങളാണ്. ഉന്നതനും വിദഗ്ധനുമായ ഒരു മനുഷ്യൻ ആത്യന്തിക സത്യത്തെ പരിഗണിച്ച് സംസാരിക്കില്ല. അപ്പൊ ഭൗതികമായിട്ടുള്ള കാഴ്ചപ്പാടുള്ളത് കൊണ്ടാണ് നീ ആധ്യാത്മിക കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകാതെ സംസാരിക്കുന്നു. ആത്മാവിന് പ്രാധാന്യം നൽകാതെ ശരീരത്തെക്കുറിച്ച് സംബന്ധിച്ചും ശരീരത്തിനോടനുബന്ധിച്ചുള്ള പദവികളെ കുറിച്ചും ഒക്കെ പ്രാധാന്യം നൽകുന്നത് എന്തുകൊണ്ടാണ്? ശരിയായ ജ്ഞാനം നിനക്കില്ലാത്തത് കൊണ്ടാണ്. അതിൽ പറയുന്നു, ഭഗവാൻ അർജുനനെയും ഇതുപോലെ ശാസിച്ചിട്ടുണ്ടായിരുന്നു. നീ ബുദ്ധിമാനെ പോലെ സംസാരിക്കുന്നു, എന്നാലേ ആവശ്യമില്ലാതിനെ കുറിച്ചിട്ട് ദുഃഖിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനും ശാസിക്കുന്നുണ്ടായിരുന്നു. അല്ലെ, അവരുടെയൊക്കെ ശരീരത്തെ പരിഗണിച്ചുകൊണ്ടാണ് അർജുനനും അല്ലെ തന്റെ ബന്ധുക്കൾ, മിത്രങ്ങൾ ഇവരെ ഒന്നും കൊല്ലാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് അർജുനൻ ഭഗവാനോട് സംസാരിക്കുന്നത്. അല്ലെ, ഇപ്പൊ ഒരു ആര്യന് ചേർന്നതല്ല ഈ ഒരു പെരുമാറ്റം എന്നൊക്കെ ഭഗവാൻ പറയുന്നു. അല്ലെ, അപ്പൊ അത് പ്രഭുപാദരുടെ പറയുന്നു, ഇന്ന് ലോകത്തിലെ ജനങ്ങൾ പൊതുവെ 99.9% 99.9% വിദഗ്ധരായ ഉപദേശകരെ പോലെ സംസാരിക്കാൻ ശ്രമിക്കും. വാസ്തവത്തിൽ അവർ ആധ്യാത്മിക ജ്ഞാനം ഇല്ലാത്തവരും അതുമൂലം കുട്ടികളെ പോലെ വിഡ്ഢിത്തം പുലർത്തുന്നവരുമാണ്. ധാരാളം ആൾക്കാരെ കാണാം, അവരൊക്കെ വലിയ പണ്ഡിതന്മാരായിട്ട് നടിക്കുന്നു. പുസ്തകമൊക്കെ വിതരണം ചെയ്യാൻ പോകുമ്പോൾ ഒരാളൊക്കെ പറയും, ഞാൻ ഭഗവത്ഗീതയൊക്കെ മുഴുവൻ വായിച്ചിട്ടുണ്ട്. എത്രാമത്തെ ചാപ്റ്റർ ഇപ്പം വായിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാല് 18ാമത്തെ അല്ലെങ്കിൽ 20ാമത്തെ എന്നൊക്കെ പറയും. എന്താണ് നമ്മൾ ആത്മാവും ശരീരം തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അവർക്കൊന്നും അറിയില്ല. അപ്പൊ അവർക്ക് എത്ര ചാപ്റ്റർ ഉണ്ടെന്നോ എത്ര ശ്ലോകങ്ങൾ ഉണ്ടോ എന്നൊന്നും അറിയില്ല. എന്നാല് എന്താ പറയാ, മറ്റുള്ളവരുടെ മുമ്പിൽ നടിക്കാൻ വേണ്ടി ഞാൻ ഭഗവത്ഗീത മുഴുവനായിട്ടും വായിച്ചിട്ടുണ്ട്, ഭാഗവതം മുഴുവനായിട്ടും വായിച്ചിട്ടുണ്ട് ഇതൊക്കെ പറയും. അല്ലെ, വായിക്കാതെ എങ്ങനെ പറയും? വായിച്ചിട്ടാകുമ്പോൾ അതിന്റെ തത്വങ്ങള് മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ നേരത്തെ നമ്മൾ പറഞ്ഞത്. ഭാഗവതം പഠിക്കുമ്പോൾ ബ്രാഹ്മണരാണ് ഏറ്റവും ഉയർന്നവര്, അതിൽ ആധ്യാത്മിക ജ്ഞാനം നേടിയിട്ടുള്ളവരാണ് ഏറ്റവും ഉയർന്നവര്. അല്ലെ, അതിൽ തന്നെ ആധ്യാത്മിക ജ്ഞാനം നേടിയിട്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവരാണ് ഏറ്റവും ഉയർന്നത്. അതിൽ തന്നെ ഭഗവാൻ പരമദിവ്യോത്ത പുരുഷനാണ്, ശ്രീകൃഷ്ണ ഭഗവാനാണ് എന്ന് സത്യം മനസ്സിലാക്കിക്കൊണ്ട് ആ ഭഗവാന് ഭക്തി സേവനങ്ങൾ ചെയ്യുന്നവരാണ് ഉയർന്നവര്. അപ്പൊ അതുപോലെ എന്താ പൊതുവെ ജനങ്ങള് എല്ലാം അറിയാം, എനിക്കെല്ലാം അറിയാം എന്ന് പറയും. അതുകൊണ്ടാണ് ബ്രഹ്മാവ് തന്നെ പറയുന്നു, ഭഗവാനോട് ബ്രഹ്മാവ് പറയുന്നുണ്ട്, ഈ ലോകത്തിലുള്ള ആൾക്കാരൊക്കെ എന്താണ് ഭഗവാനെ കുറിച്ച് പറയുമ്പോ എനിക്ക് എല്ലാം അറിയാം, ഭഗവാനെ പറ്റി എല്ലാം അറിയാം എന്ന് പറഞ്ഞു അവരങ്ങനെ കരുതിക്കോട്ടെ. എന്നാൽ ഞാൻ പറയുന്നു, എനിക്ക് മനസ്സുകൊണ്ടോ വാക്കുകൾ കൊണ്ടോ ശരീരം കൊണ്ടോ അങ്ങയെ അറിയാനാവില്ല, അങ്ങയുടെ വൈഭവം അറിയാനാവില്ല എന്ന്. പറയുന്നത് ജാനന്ദേവ ജാനന്തു കിം ബഹുത്വാ നമേ പ്രഭു മനസേ വപുഷോ വാചോ വൈഭവം തവ ഗോചരം. എനിക്ക് കൃഷ്ണനെ കുറിച്ച് എല്ലാം എന്ന് പറയുന്നവരുണ്ട്, അവരങ്ങനെ തന്നെ കരുതിക്കോട്ടെ. എന്നാൽ എന്നെ സംബന്ധിച്ചോളം ഇക്കാര്യത്തിൽ കൂടുതൽ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാനെ ഒന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, അങ്ങയുടെ വൈഭവങ്ങൾ എനിക്ക് മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ വാക്കുകൾ കൊണ്ടോ എത്തിച്ചേരാവുന്നതല്ല. ഓ, ചതുർമുഖനായിട്ടുള്ള നാല് തലയുള്ള ബ്രഹ്മാവ് പറയുന്നു, എനിക്ക് അങ്ങയുടെ വൈഭവങ്ങൾ, അങ്ങയുടെ മഹത്വങ്ങള് നിങ്ങൾ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ മനസ്സിലാക്കാനായിട്ട് വർണ്ണിക്കാനാവില്ല അല്ലെ. എന്നാൽ സാധാരണ വ്യക്തികൾ എന്താണ്, പല എന്താ പറയാ ധനം പ്രതീക്ഷിച്ചുകൊണ്ട് ഭാഗവത കഥകളൊക്കെ പറയുന്ന ആൾക്കാർ, അവരൊക്കെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുമ്പോൾ രാസലീലൊക്കെ അവര് പങ്കെടുത്തിട്ട് തിരിച്ചു വന്ന പോലെയൊക്കെയാണ് ഇവര്. അപ്പൊ അങ്ങനെയുള്ള ധാരാളം ആൾക്കാരെ കാണാം, അവർക്ക് യഥാർത്ഥ ജ്ഞാനം അല്ലെങ്കിൽ യഥാർത്ഥ ഗുരുവിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ലഭിച്ചില്ല അല്ലെ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പ്രഭുപാദരെ പോലുള്ള ശുദ്ധ ഭക്തന്മാർ പ്രഭുപാദരെ കുറിച്ചോട് രാസലീലയെ കുറിച്ചൊക്കെ പറയാൻ പറഞ്ഞു. പ്രഭുപാദൻ പറഞ്ഞു,
നിങ്ങൾക്ക് അത് കേൾക്കാനുള്ള ഈ ക്വാളിഫിക്കേഷൻ ഉണ്ടാവുന്നല്ല, എനിക്കത് പറയാനുള്ള യോഗ്യതയില്ല. അപ്പൊ പൊതുവെ ആൾക്കാർ അങ്ങനെയാണ്, വിദഗ്ധരെ പോലെ ഉപദേശകരെ പോലെയൊക്കെ സംസാരിക്കും, മറ്റുള്ളവർക്ക് ധാരാളം ഉപദേശങ്ങൾ പറയും അല്ലെ, എന്നാൽ അവരതൊന്നും ജീവിതത്തിൽ ഒരിക്കലും പകർത്തില്ല. തൽഫലമായി അവരുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകാൻ കഴിയില്ല. ഒരുവൻ കൃഷ്ണനിൽ നിന്നോ അദ്ദേഹത്തിന്റെ ഭക്തനിൽ നിന്നോ പഠിക്കണം. ഒരുവൻ ഈ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്ന പക്ഷം, അതായത് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവന്റെ വാക്കുകൾക്ക് മൂല്യമുണ്ടാവുന്നു. ഇതാണ് ചില പ്രഭുപാദരെ അല്ലെ. എന്താണോ ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്, ആ സന്ദേശങ്ങളാണ് പരമ്പരയിൽ കൂടി പ്രഭുപാദര് നമുക്കും പറഞ്ഞു തരുന്നത്. അതിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത്, ആചാര്യന്മാരെന്താണോ പറഞ്ഞിട്ടുള്ളത്, അത് തന്നെയാണ് പ്രഭുപാദരുടെ ഭാവാർത്ഥം എന്ന് പറയുന്നത്. പ്രഭുപാദർ പറയുന്നത് ഇതെന്റെ വാക്കുകളല്ല, ഭഗവാന്റെ, അതുപോലെ തന്നെ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ വാക്കുകളാണ് പ്രഭുപാദർ എടുത്തത്. പ്രഭുപാദരുടെ ഗ്രന്ഥത്തെ വിമർശിക്കുവാനായിട്ട് ഒരു വ്യക്തി പറയുന്നുണ്ട്, നിങ്ങൾ ഇതിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മധ്വാചാര്യർ പറഞ്ഞിട്ടുള്ളതാണ്, രൂപഗോസ്വാമി പറഞ്ഞിട്ടുള്ളതാണ്, ജീവഗോസ്വാമി പറഞ്ഞിട്ടുള്ളതാണ്, വിശ്വനാഥ ചക്രവർത്തി, ഇവരൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. പ്രഭുപാദർ പറഞ്ഞു കറക്റ്റാണ്. ഞാൻ ഏവം പരമ്പര പ്രാപ്തം, ആ പരമ്പരയിൽ കൂടി വരുന്ന ആചാര്യന്മാർ പറഞ്ഞതാണ് ഞാനും പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ എന്റെ അഭിപ്രായമല്ല, അത് ഭഗവാന്റെ അഭിപ്രായം. ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് ആ സന്ദേശമാണ് പരമ്പരയിൽ കൂടി വരുന്നത് എന്ന് പറയും. അപ്പൊ അതാണ് കറക്റ്റ് ആയിട്ടുള്ളത്. അതാതെ നമുക്ക് തോന്നുന്നതല്ല, നമ്മുടെ അഭിപ്രായങ്ങൾ കുത്തിക്കയറ്റി പറയുന്നതല്ല ശരിയായ രീതി. അതാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് പരമ്പര, 4 പരമ്പരകൾ പറയുന്നത്. ബ്രഹ്മ മധ്വഗൗഡീയ സമ്പ്രദായം, ബ്രഹ്മ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, ശ്രീ സമ്പ്രദായം, കുമാര സമ്പ്രദായം. അതെന്താണ്? ഭഗവാനിൽ നിന്നും തുടങ്ങുന്ന പരമ്പരകളാണ്. മറ്റുള്ളതൊക്കെ ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായിട്ടുള്ളതാണ് ഓരോ ഗുരുക്കന്മാരൊക്കെ. ഇന്നുള്ള പല ഗുരുക്കന്മാരോടും അവരുടെ ഗുരുവാരാണ്, അവരുടെ ഗുരുവിന്റെ ഗുരുവാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അതൊന്നുമില്ല, അത് ഭഗവാൻ തന്നെ. അങ്ങനെയല്ല, ആ പരമ്പരയിൽ കൂടിയാണ് ജ്ഞാനം നേടേണ്ടത്. അതുകൊണ്ടാണ് അതിന് മൂല്യമുണ്ടാകുന്നു. എന്തുകൊണ്ടാണ്? ധാരാളം ഭഗവത്ഗീതയ്ക്ക്, ഇപ്പം ഗീതാ ജയന്തിയൊക്കെ വരുന്നതാണ് അല്ലെ, ഭഗവത്ഗീതയ്ക്ക് 500-ലേറെ ഭാഷ്യങ്ങളുണ്ട്. അവർക്കൊന്നും ഇത്രയധികം ഭക്തന്മാരെ ഉണ്ടാക്കാനായിട്ട് സാധിച്ചില്ല. എന്നാൽ ഭഗവത്ഗീത ആസ് ഇറ്റ് ഈസ് അല്ലെ, യഥാരൂപം പ്രഭുപാദർ നമുക്ക് നൽകിയിട്ടുള്ള ഭഗവത്ഗീത യഥാരൂപത്തിന് ലോകം മുഴുവൻ കൃഷ്ണഭക്തന്മാരെ ഉണ്ടാക്കാനായിട്ട് സാധിച്ചു. ഇതുകൊണ്ടാണ് അതിൽ ഒന്നും കൂട്ടിച്ചേർത്തിട്ടോ കുറച്ചിട്ടോ ഇല്ല. ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത്, ആചാര്യന്മാരെ എന്താണോ പറഞ്ഞിട്ടുള്ളത്, അതുപോലെ പ്രഭുപാദർ നൽകി. എന്താണ് ഭഗവാൻ പറഞ്ഞത് അതേപോലെ. അതുപോലെ ആ പ്രഭുപാദരുടെ ഭാവാർത്ഥം എന്ന് പറയുന്നത് പല ആചാര്യന്മാരും പറഞ്ഞിട്ടുള്ള അവരുടെ ഗ്രന്ഥങ്ങൾ വായിച്ച് അതിലുള്ള സത്താണ് പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പൊ തന്നെ നമ്മൾ പഠിച്ചു അല്ലെ, ചൈതന്യ ഭാഗവതത്തിൽ പറയുന്ന കാര്യങ്ങൾ, വൈഷ്ണവ അപരാധത്തെ കുറിച്ച് ചൈതന്യ ഭാഗവതത്തിൽ പറയുന്ന കാര്യങ്ങൾ പ്രഭുപാദർ നമുക്ക് പറഞ്ഞു അല്ലെ. അപ്പൊ അങ്ങനെ ഓരോ ആചാര്യന്മാരും ഓരോ ഗ്രന്ഥങ്ങളിലും ഉള്ള കാര്യങ്ങളാണ് പ്രഭുപാദര് അദ്ദേഹത്തിന്റെ ഭാവാർത്ഥം ചേർത്തിട്ടുള്ളത്. അല്ലാതെ അദ്ദേഹത്തിന്റെ അഭിപ്രായം എവിടെയും പറഞ്ഞില്ല. അദ്ദേഹം ഓരോ ഭാവാർത്ഥത്തിലും പറയുമ്പോൾ പറയും, ജീവഗോസ്വാമി ഇങ്ങനെ പറഞ്ഞു, രൂപഗോസ്വാമി ഇങ്ങനെ പറഞ്ഞു, ശ്രീ ചൈതന്യ മഹാപ്രഭു ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഓരോരോ ആചാര്യന്മാരുടെ പേരുകൾ പറഞ്ഞുകൊണ്ടാണ് ഇന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ പ്രഭുപാദര് ഞാനിങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞില്ല. ഇന്ന് കഥ പറയുന്നവരും മറ്റുള്ളവരും ഒക്കെ എന്താണ്, അവരുടെ അഭിപ്രായങ്ങൾ കുത്തിക്കയറ്റുന്നു, അവരുടെ എന്താ പറയാ ചിന്തകൾ പറയുന്നു. അപ്പോ ഭഗവാന്റെ സന്ദേശങ്ങൾ എവിടെയും ഇല്ലാതാവും. അതാണ് വ്യത്യാസം. പ്രഭുപാദരുടെ പറയുന്നു, ഒരുവൻ കൃഷ്ണനിൽ നിന്നോ അദ്ദേഹത്തിന്റെ ഭക്തനിൽ നിന്നോ ആ പരമ്പരയിൽ നിന്നോ ഉള്ള ഭക്തനിൽ നിന്നോ പഠിക്കണം. പ്രഭുപാദരെ ഗ്രന്ഥം അതാണ് ഇത്രയും. പ്രഭുപാദരെ ആ പരമ്പരയിൽ വരുന്ന ആചാര്യനാണ്. നമ്മൾ പഠിച്ചു ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായത്തിലെ 32ാമത്തെ ആചാര്യനാണ് ശ്രീ ഭക്തിവേദാനന്ദ സ്വാമി ശ്രീ പ്രഭുപാദർ എന്ന് പറയുന്നത്. അപ്പൊ ആ സന്ദേശത്തിന് മാറ്റമില്ല. ഭഗവാൻ എന്താണോ പറഞ്ഞത് അതേ സന്ദേശമാണ് പ്രഭുപാദർ നമുക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ലോകം മുഴുവൻ കൃഷ്ണ ഭക്തന്മാരെ ഉണ്ടാക്കാനായിട്ട് പ്രഭുപാദർക്ക് സാധിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, ഇവിടെ ആ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അല്ലെ, ഭഗവാന്റെ ഭക്തന്മാർ ആ പരമ്പരയിൽ നിന്ന് വന്നിട്ടുള്ള സന്ദേശത്തിന് എന്താണ്, അതിന് മൂല്യമുണ്ട്, അതെല്ലാവരും അംഗീകരിക്കുന്നു എന്ന് പറയും. അതായത് ആ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവന്റെ വാക്കുകൾക്ക് മൂല്യമുണ്ടാകുന്നു.
എന്താ പറയാ, ഭഗവത്ഗീതയൊക്കെ എല്ലായിടത്തും വിതരണം ചെയ്യുന്ന ഗീതാ മാരത്തോൺ ആയിട്ട് ഇവിടെയൊക്കെ ബോംബെ നിന്നൊക്കെ ഡിവോട്ടീസ് വന്നിട്ട് ബാംഗ്ലൂരൊക്കെ ഭഗവത്ഗീത വിതരണം ചെയ്ത 4000 ഒരു ടീം വന്നിട്ട് 4000 ഭഗവത്ഗീത വിതരണം ചെയ്യാനായിട്ട് ഇവിടെ റെഡിയാക്കി വെച്ചു. വേറൊരു ടീം വന്നിട്ട് അതുപോലെ തന്നെ 4000. അവരൊക്കെ എന്താ കോമ്പറ്റീഷനാണ്. എന്തിന്? ബുക്ക് ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ട്, ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് മത്സരം, കോമ്പറ്റീഷൻ. ഈ ഭൗതിക ലോകത്തിൽ പലതരത്തിലുള്ള മത്സരം കാണാം. അപ്പൊ ഇതും ഒരു വളരെ സുഖകരമായിട്ടുള്ള, ഭഗവാനെ സന്തോഷിപ്പിക്കുന്ന, പ്രഭുപാദിനെ സന്തോഷിപ്പിക്കുന്ന ഒരു മത്സരമാണ് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ മത്സരം, എന്താ പറയാ, ഗീതാ മാരത്തോണായിട്ട്. അപ്പൊ അങ്ങനെ ധാരാളം വിതരണം ചെയ്യുന്നു. എന്താണ്? എല്ലാവരും അത് സ്വീകരിക്കുന്നത്. എന്തുകൊണ്ടാണ്? അതില് എന്തൊക്കെയാണോ നമുക്ക് വേണ്ടുന്നത് അത് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആ ഒരു ഗ്രന്ഥം പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും, നമ്മൾ ആരാണ്, ഭഗവാൻ ആരാണ്, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്, നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ ഇങ്ങനെ വിഷമിക്കുന്നത്, എല്ലാറ്റിനും ഉത്തരം അതിലുണ്ട്, അല്ലെ? എന്നാൽ ചില ആൾക്കാരുടെ ഭഗവത്ഗീത വായിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഇതിൽ ഭഗവാൻ ആരാണെന്ന് പോലും അവർ വ്യക്തമായിട്ട് പറഞ്ഞു. ചില ആൾക്കാരൊക്കെ ഭഗവാൻ ഒരു ലൈറ്റ് ആകുന്നു, പ്രകാശമാകുന്നു, ജ്യോതിയാകുന്നു എന്ന് അവിടെ നിന്ന്. ചില ആൾക്കാരൊക്കെ ഭഗവാൻ എന്ന് പറയുന്നത് പരമാത്മാവാണ്, ഭഗവാൻ അങ്ങനെ രൂപമില്ല എന്നൊക്കെ പറഞ്ഞു. പരമാത്മാവായിരിക്കുന്ന ഭഗവാനും രൂപമുണ്ടെന്ന് ഭഗവത്ഗീത പറഞ്ഞില്ലേ? ഭഗവാൻ ചതുർഭുജ രൂപത്തിൽ, അല്ലെ, ശിരോദകശായി വിഷ്ണുവാണ് എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട്. അതുപോലെ തന്നെ ഭഗവാൻ എന്ന് പറയുന്നതാണ് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആരാധനയെന്ന്, അല്ലെ? കൃഷ്ണനാണ് പരമദിവ്യോത്തമ കൃഷ്ണൻ എന്നുള്ള സത്യത്തെ കുറിച്ചൊക്കെ പ്രഭുപാദിന് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു. അപ്പൊ അതാണ് മറ്റുള്ള ഗ്രന്ഥങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഇതാണോ ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് അതേപോലെ പറഞ്ഞിട്ടുണ്ട്. ഭഗവാന് രൂപമില്ലാതെ ഭഗവാൻ പറയോ? മന്മനാഭവ മദ്ഭക്തോ മത്യാജി നമസ്കുരു. രൂപമില്ലാത്ത ഒരാൾ അങ്ങനെ പറയൂ? എന്നെ നമസ്കരിക്കൂ, എന്നെ ആരാധിക്കൂ, എന്നെ പ്രണമിക്കൂ, എന്റെ ഭക്തനാവും. രൂപമില്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് അയാളെ നമസ്കരിക്കുവാൻ കഴിയുക, അല്ലെങ്കിൽ അയാളെ എങ്ങനെയാണ് പൂജ ചെയ്യാൻ, ആരാധിക്കുവാൻ കഴിയുക? അപ്പോ അവരെ ആ യഥാർത്ഥ ജ്ഞാനം മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് എന്താണ്, അവര് അവരുടെ ഭാവനയ്ക്ക് അനുസരിച്ചിട്ടുള്ള ജ്ഞാനം ഉപയോഗിച്ചിട്ട് ഗ്രന്ഥങ്ങൾ എഴുതി. അതുകൊണ്ടാണ് ആ ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ട് ആരും ഡിവോട്ടി ആവാത്ത. പ്രഭുപാദർ പറയുന്നു, ഇന്ന് ലോകം മുഴുവൻ വിഡ്ഢികളായ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഭഗവത്ഗീത ഈ ജനങ്ങളെ മൂഢന്മാരെന്ന് വിളിക്കുന്നു. അവർ മനുഷ്യ സമൂഹത്തെ ഭരിക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷെ അവർ ആധ്യാത്മിക ജ്ഞാനം ഇല്ലാത്തവരായതിനാൽ സമഗ്ര ലോകവും താറുമാറായ അവസ്ഥയിലാണ്. ദുരിതപൂർണമായ ഈ അവസ്ഥകളിൽ നിന്നും വിടുതൽ നേടുവാൻ ഒരുവൻ കൃഷ്ണാബോധമുള്ളവനായി തീരുകയും ജഡഭരതൻ, കൃഷ്ണ ഭഗവാൻ, കപിലദേവൻ തുടങ്ങിയ ശ്രേഷ്ഠ വ്യക്തികളിൽ നിന്നും പാഠങ്ങൾ പഠിക്കുകയും വേണം. ഭൗതിക ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഏകമാർഗം അതാണ്. പറഞ്ഞ ലോകത്ത് മുഴുവൻ ഇന്ന് വിഡ്ഢികളായിട്ടുള്ള ജനങ്ങളാണ്. അവരെ എന്താണ് ലോകത്തെ ഭരിക്കുവാൻ, മനുഷ്യ സമൂഹത്തെ ഭരിക്കുവാൻ ശ്രമിക്കുന്നത്. എന്നാൽ അവരാരാണെന്നോ, അല്ലെ, അവരെന്താണ് ഇവിടെ വിഷമിക്കുന്നതെന്നോ എന്ന് അവർക്കറിയില്ല, അല്ലെ? ഭഗവത്ഗീത എന്താണ് ഈ ജനങ്ങളെ എന്താണ് മൂഢന്മാരെന്ന് വിളിക്കുന്നത്. ഭഗവാനിലോ ശാസ്ത്രങ്ങളിലോ വിശ്വാസമില്ലാത്തവരാണെന്ന് ഭരിക്കുന്നത്, അല്ലെ? എന്നാൽ വിശ്വാസമുള്ള കുറച്ച് ആൾക്കാരെയും കാണാം. ഇവിടെ നമ്മുടെ അടുത്തായിട്ടുള്ള ഉടുപ്പി ശ്രീകൃഷ്ണ മഠം, ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തില് അവര് ഒരു വർഷത്തിലേറെയായിരുന്നു കോടി ഗീതായജ്ഞം എന്ന് പറഞ്ഞിട്ട് എല്ലാവരെ കൊണ്ടും ഭഗവത്ഗീതയിലുള്ള 700 ശ്ലോകങ്ങളും പുസ്തകത്തിൽ എഴുതിയിട്ട് അവിടെ സമർപ്പിക്കുവാനായിട്ട്. അങ്ങനെ ധാരാളം ആൾക്കാർ, കോടിക്കണക്കിന് ആൾക്കാർ ആ യജ്ഞത്തിൽ പങ്കെടുക്കും. അപ്പൊ അതൊക്കെ സമർപ്പിക്കുന്ന ചടങ്ങ് അങ്ങനെ എന്തൊക്കെയുണ്ട് അവിടെ. എന്താ പറയാ, ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയൊക്കെ ഇവിടെ വരുന്നത്, ഉടുപ്പിയിലൊക്കെ വരുന്നത് പറയുന്നത് 29-ന് അങ്ങനെ എന്തോ ആ ഗീതാ ജയന്തിയുടെ ഭാഗമായിട്ട് അവരെ ആഘോഷിക്കും. യഥാർത്ഥത്തില് ഭരണാധികാരികള് എന്താ പറയാ, ആധ്യാത്മിക ജ്ഞാനമുള്ളവരായിരിക്കണം. അവര് ജനങ്ങളുടെ ആത്മീയമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ട് സഹായിക്കുകയും വേണം, അല്ലെ? അങ്ങനെയുള്ളവരാണ് യഥാർത്ഥത്തിലുള്ള ഭരണാധികാരികളിൽ നിന്ന്. ഇന്ന് ആധ്യാത്മിക ജ്ഞാനമില്ലാത്തവരാണ് ഈ ലോകം ഭരിക്കുന്നത്, ഈ ലോകത്തിലെല്ലാം, അല്ലെ? അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത് എന്ന് പ്രഭുപാദരുടെ പറയും. അവർ മനുഷ്യ സമൂഹത്തെ ഭരിക്കണം, പക്ഷേ അവർ ആധ്യാത്മിക ജ്ഞാനമില്ലാത്തതിനാൽ സമഗ്ര ലോകവും താറുമാറായ അവസ്ഥയിലാണ്.
അതുകൊണ്ടാണ് എന്റേത് എന്നുള്ളത് കൊണ്ടാണ് ലോകത്തിലൊക്കെ പല സ്ഥലങ്ങളിലും യുദ്ധങ്ങളും മറ്റുമൊക്കെ കാണാം അല്ലെ. അവരെന്താണ് ഇതൊക്കെ എന്റേതാണ് എന്ന് അല്ലെ. എന്നാൽ ഭഗവത്ഗീത എന്താ പഠിക്കുന്നത്? വക്താരാമ്യജ്ഞ തപസാം സർവലോക മഹേശ്വരം. എല്ലാറ്റിന്റെയും വക്താവ്, പരമമായിട്ടുള്ള ആസ്വാദകൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ഇതൊക്കെ അനുഭവിക്കുവാൻ നൽകിയിട്ടുള്ളതാണ്. ഭഗവാൻ നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയുമായിരുന്നത് ഈ സത്യമാണ് മനസ്സിലാക്കിയിരിക്കുന്നുണ്ട്. എവിടെയും യുദ്ധവും മറ്റും ഉണ്ടാവില്ല, എല്ലാവർക്കും സമാധാനമുണ്ട്. ഇത് ശാന്തി മന്ത്രമാണെന്ന് പ്രഭുപാദർ പറയും. ഭഗവാനാണ് എല്ലാറ്റിന്റെയും ഉടമ എന്നുള്ള സത്യം മനസ്സിലാക്കിയാൽ എന്താണ്? രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടാവില്ല, രാജാക്കന്മാർ തമ്മിൽ, ഭരണാധികാരികൾ തമ്മിൽ ശത്രുതയും യുദ്ധവും ഉണ്ടാവില്ല. ഇവിടെ പറയുന്നു, അതുകൊണ്ട് ഈ ദുരിതപൂർണങ്ങളായ എല്ലാം താറുമാറായ അവസ്ഥയിൽ ദുരിതപൂർണങ്ങളായ ഈ അവസ്ഥകളിൽ നിന്ന് വിടുതൽ നേടാൻ ഒരുവൻ കൃഷ്ണാബോധവാനായി തീരുകയും ജഡഭരതൻ, ശ്രീകൃഷ്ണ ഭഗവാൻ, കപിലദേവൻ തുടങ്ങിയ ശ്രേഷ്ഠ വ്യക്തികളിൽ നിന്നും പാഠങ്ങൾ പഠിക്കുകയും വേണം. ഭൗതിക ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഏക മാർഗം അതാണ്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, ताय गौर प्रेमानंदे हरे कृष्ण पाच्य कल्पतरुभ्यश्च कृपा सिन्धुभ्यः पतितानां पावनेभ्यो वैष्णवेभ्यो नमः। अंधकोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, ताय गौर प्रेमानंदे हरे कृष्ण। ഇന്നത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എത്താം. ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ ചുരുക്കാം. നന്ദി. ഹരേ കൃഷ്ണ.